ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. हरे कृष्ण माता जी प्रणाम. हरे कृष्ण माता जी. हरे कृष्ण. जय कृष्ण माता जी प्रणाम. माता जी. हरे हरे कृष्ण कृष्णा. माता जी. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഹിരണ്യകശിപു അല്ലെ, ഹിരണ്യാക്ഷനെ വധിച്ചതില് ക്രോധം പൂണ്ട ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്റെ മരണശേഷം തന്റെ പ്രതികരണം, അവന്റെ ക്രോധം, ദേവന്മാരോടുള്ള ശത്രുത, കൂടാതെ ജീവാത്മാവിന്റെ
അമരത്വത്തെക്കുറിച്ച് ഉപദേശം എന്നിവയാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹിരണ്യകശിപന്റെ ക്രോധം, അതായത് സഹോദരനായ ഹിരണ്യാക്ഷനെ വരാഹ ഭഗവാൻ വധിച്ചതറിഞ്ഞ ഹിരണ്യകശിപു അത്യന്തം ക്രുദ്ധനായി. അദ്ദേഹം തന്റെ അസുരന്മാർക്ക് നിർദ്ദേശം നൽകി, മരങ്ങളെല്ലാം മുറിക്കുക, ബ്രാഹ്മണരെ ഉപദ്രവിക്കുക, അതായത് വിഷ്ണുവാണ് എൻ്റെ ശത്രു എന്ന് പ്രഖ്യാപിച്ചു. യജ്ഞങ്ങളും ധർമ്മപ്രവർത്തനങ്ങളും ചെയ്യുന്ന ബ്രാഹ്മണരെയും പശുക്കളെയും സന്യാസിമാരെയും ഉപദ്രവിക്കാൻ, അത് കൂടാതെ നമുക്ക് ഫലവൃക്ഷങ്ങൾ നൽകുന്ന വനം വരെ, മരങ്ങളെ വരെ മുറിച്ച് നശിപ്പിക്കാനായിട്ട് അസുരന്മാർക്ക് കൽപ്പന നൽകി. അപ്പൊ വിഷ്ണു ഭക്തിയെ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കാനായിട്ട് ആണ് ഹിരണ്യകശിപു ശ്രമിക്കുന്നത്. അപ്പൊ ഭഗവാനോടുള്ള ദേഷ്യം അല്ലെ, അത് മനുഷ്യനെ ധർമ്മത്തിന് വിരുദ്ധനാക്കി തീർക്കുന്നു. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ശ്ലോകം 16. മ്യൂട്ട് ചെയ്യാട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ. പറഞ്ഞോ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരക്ഷിത. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഏവം വിപ്രകൃതേ ലോകേ. പറഞ്ഞോളൂ. ഓം നമോ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. കൃഷ്ണ മാതാജി. ശ്രീജ മാതാജി ചൊല്ലിക്കോളൂ, എന്നിട്ട് ഓരോരുത്തർക്കൂടെ ചൊല്ലിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. അംബികാ കേശവദേവദാസൻ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. മലതിഷം. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ രാമേന്ദ്ര പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഗജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം വിപ്രകൃതേ ലോകേ
दैत्येन्द्रियानुचरेर्मुहुः दीवं देवं परित्यज्य भुवि चेरु മതജെ ചേഞ്ച് ആയിപ്പോയല്ലോ. ഒരു മിനിറ്റ് മാതാജി. ആ കുഴപ്പം. നമസ്കാരം ബാക്കി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലിക്കോട്ടെ? കംപ്ലീറ്റ് ആയി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രിയാനുചരേർമുഹുः ദീവം ദേവ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതഃ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. നിർമ്മല ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മനസ്സിലായി മാതാജി. ഞാൻ ചൊല്ലിയിട്ടില്ല മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരേർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രത്ന മാതാജി, ഞാൻ അൺമ്യൂട്ട് ചെയ്യാവേ, ഇവിടെ മഴയാണ്, അപ്പൊ കേട്ടൂന്ന് വരില്ല. അപ്പൊ ഹരേ ഓരോരുത്തർ കൃഷ്ണ ചൊല്ലിക്കോട്ടോ. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരേർമുഹുഃ ദിവം ദേവഃ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതഃ. ഹരേ കൃഷ്ണ മാതാജി. ശാന്താദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
एवं विप्रकृते लोके दैत्येन्द्रानुचरेर्मुहुः दिवं देवा परित्यजा भुवि चेरुरक्षिताः। हरे कृष्ण माताजी। ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭൂവി ചേരുരലക്ഷിതഃ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്രേന്ദ്രാനുചരേർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരേർമുഹുഃ ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹുഃ ദിവം ദേവ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരേർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചാരുരലക്ഷിതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കഴിഞ്ഞ മാതാജി. ഹരേ കൃഷ്ണ. ഏവം വിപ്രകൃതേ ലോകേ ദൈത്യേന്ദ്രാനുചരൈർമുഹു ദിവം ദേവാ പരിത്യജ്യ ഭുവി ചേരുരലക്ഷിതാഃ. ഏവം അപ്രകാരം വിപ്രകൃതേ ഉപദ്രവിക്കപ്പെടുകയാൽ ലോകേ ജനങ്ങൾ ദൈത്യ ഇന്ദ്ര അനുചരൈ ദൈത്യന്മാരുടെ രാജാവായ ഹിരണ്യകശിപുവിന്റെ അനുയായികൾ മുഹു വീണ്ടും വീണ്ടും ദിവം സ്വർഗീയ ഗ്രഹങ്ങൾ ദേവാഹ ദേവന്മാർ പരിത്യജ്യ ഉപേക്ഷിക്കുക ഭുവി ഭൂമിയിൽ ചേരുഹു അലഞ്ഞു നാശങ്ങൾ എത്രമാത്രമുണ്ടെന്ന് കാണാൻ അലക്ഷിതാഹ അസുരന്മാർക്ക് അദൃശ്യരായി. കേൾക്കണുണ്ടോ മാതാജി ഞാൻ പറയുന്നത്? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാം. താങ്ക് യു മാതാജി. വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭുവാദ് ജയ് ശല്യപ്രഭുവാദ്. ഹിരണ്യകശിപുവിന്റെ അനുചരന്മാർ ഹിരണ്യകശിപുവിന്റെ ഹരേ കൃഷ്ണ. ബാക്കിയുള്ളവരെല്ലാം മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹിരണ്യകശിപുവിന്റെ അനുചരന്മാരാൽ ഇങ്ങനെ വീണ്ടും വീണ്ടും അനിഷ്ട സംഭവങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാൽ ജനങ്ങൾക്ക് വൈദിക സംസ്കാരത്തിനനുസരിച്ചുള്ള അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയാതായി. യജ്ഞങ്ങൾ മുടങ്ങിയതോടെ യജ്ഞഭാഗം കിട്ടാതായ ദേവന്മാരും അസ്വസ്ഥരായി. അവർ സ്വർഗീയ ലോകങ്ങളിലെ തങ്ങളുടെ വസതികൾ ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ വിനാശങ്ങൾ കാണാൻ അദൃശ്യരായി അലഞ്ഞു നടന്നു. അപ്പൊ ദേവന്മാര് ഇങ്ങനെ നമ്മുടെ ഭൂമിയിൽ വന്ന് ഇങ്ങനെ നമ്മളെയൊക്കെ വീക്ഷിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നടക്കുന്നത്. ഇതെല്ലാം ഭഗവാൻ വരുന്നത് പോലെ ഭഗവാന്റെ പാർഷദന്മാരും ഭഗവാന്റെ അംഗങ്ങളായ ദേവന്മാരും ഭൂമിയിൽ വന്ന് ഓരോ വിനാശങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം ഈ ശ്ലോകത്തിലൂടെ. അതായത് ഹിരണ്യകശിപുവിന്റെ അനുചരന്മാര് അനിഷ്ട സംഭവങ്ങൾ സൃഷ്ടിച്ചു. അപ്പൊ ജനങ്ങൾക്ക് വൈദിക സംസ്കാരത്തിനനുസരിച്ചുള്ള യജ്ഞങ്ങളെ അല്ലെങ്കിൽ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയാതെയായി. അപ്പൊ യജ്ഞങ്ങളെല്ലാം മുടങ്ങിയതോടെ യജ്ഞഭാഗം കിട്ടുന്നത് ആർക്കാണ്? ദേവന്മാർക്ക്. ദേവന്മാരെല്ലാം അസ്വസ്ഥരായി. അവർ സ്വർഗീയ ലോകങ്ങളിലെ തങ്ങളുടെ വസതികൾ ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ വിനാശങ്ങൾ കാണാൻ അദൃശ്യരായി അലഞ്ഞു നടന്നു.
ഋഷിമാർക്കും ശുദ്ധഭക്തർക്കും അവരുടെ സാന്നിധ്യം കാണാൻ സാധിക്കും. നമ്മൾ പറയും നമ്മൾ ഇത്രയൊക്കെ നാമം ചൊല്ലുന്നുണ്ട്, നമ്മൾക്ക് ഭഗവാനെ കാണാനൊന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് നിരീശ്വരവാദികളൊക്കെ പറയും അല്ലെ. ശരിക്കും എന്താണ്, നമ്മുടെ ഈ ഭൗതിക നേത്രങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല നമുക്ക്. അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ എങ്ങനെ കാണാൻ സാധിക്കും? അതേസമയം നമ്മൾ നാമൊക്കെ ചൊല്ലി ശുദ്ധഭക്തിയിലേക്ക് വരുന്ന ഒരു ജന്മം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾക്ക് ഭഗവാനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. അപ്പൊ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ യജ്ഞങ്ങളുടെ നിർവഹണം മനുഷ്യർക്കും ദേവന്മാർക്കും അന്യോന്യ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കും. ദേവന്മാർക്ക് അതിന്റെ ഭാഗം കിട്ടുന്നതോടെ അവര് ദേവലോക സുഖമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവാത്മാക്കളുടെ യജ്ഞഭാഗം അവര് എപ്പോഴും ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ആ യജ്ഞഭാഗം കിട്ടുമ്പോൾ അവര് മനുഷ്യരില് പ്രീതരാവും. അപ്പോ അന്യോന്യം സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കും. ജീവാത്മാക്കൾക്ക് വേണ്ട സൗകര്യങ്ങള് അവര് ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് ഇന്ദ്രദേവന് പൂജ ചെയ്യുമ്പോൾ മഴ പെയ്യുന്നതല്ല. ഹരേ കൃഷ്ണ. അന്യോന്യ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കും. അസുരന്മാരുടെ ഉപദ്രവങ്ങൾ നിമിത്തം യജ്ഞങ്ങൾ മുടങ്ങിയപ്പോൾ ദേവന്മാർക്ക് സ്വാഭാവികമായും യജ്ഞവിഹിതം ലഭിക്കാതാവുകയും അവരുടെ നിർദ്ദിഷ്ട കൃത്യനിർവഹണത്തിന് ഭംഗമുണ്ടാവുകയും ചെയ്തു. അവരുടെ കൃത്യനിർവഹണം പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാവുകയും ചെയ്തു. അതിനാൽ ഭൂമിയിൽ ജനങ്ങൾ എത്രമാത്രം അസ്വസ്ഥരാണെന്നും അവർക്ക് അത്രയും അസ്വസ്ഥത തോന്നിയപ്പോൾ അവർക്ക് മനസ്സിലായി ഭൂമിയിൽ എന്തോക്കെ ബുദ്ധിമുട്ടുകൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. യജ്ഞമൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവര് ആ ജനങ്ങളുടെ എത്രമാത്രം അസ്വസ്ഥരാണെന്ന് അറിയാനായിട്ട് എന്താണ് അതിന് എന്ത് പ്രതിവിധി ചെയ്യണം എന്ന് ആലോചിക്കാനും വേണ്ടി ദേവന്മാർ ഭൂമിയിലേക്ക് വന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 17. ഹിരണ്യകശിപുർഭ്രാതോ സംഭരേതസ്യ ദുഃഖിതഃ കൃത്വാ കടോദകാദീനി ഭ്രാതൃപുത്രാന സാന്ത്വയത്. ഹിരണ്യകശിപുർഭ്രാതോ സംഭരേതസ്യ ദുഃഖിതഃ കൃത്വാ കടോദകാദീനി ഭ്രാതൃപുത്രാന സാന്ത്വയത്. ഹരേ കൃഷ്ണ. ഗീതമാതാജി വായിച്ചോളൂ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യകശിപുർഭ്രാതൃ സംഭരേതസ്യ ദുഃഖിതഃ കൃത്വാ കടോദകാദീനി ഭ്രാതൃപുത്രാന സാന്ത്വയത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹിരണ്യകശിപുർഭ്രാതുഃ സംഭരേതസ്യ ദുഃഖിതഃ കൃത്വാ കടോദകാദീനി ഭ്രാതൃപുത്രാന സാന്ത്വയത്. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹിരണ്യകശിപു ഭ്രാതുഹു സഹോദരന്റെ സംഭരേതസ്യ മരണമടഞ്ഞ ദുഃഖിതഃ വളരെ ദുഃഖിതനായി കൃത്വ നിർവഹിക്കുക കടോദക ആദീനി മരണാനന്തര ചടങ്ങുകൾ ഭ്രാതൃ പുത്രാൻ സഹോദര പുത്രന്മാർ അസ്വാന്തയത് സാന്ത്വനപ്പെടുത്തി. അപ്പൊ ഹിരണ്യകശിപുർ ഭ്രാതോഹു സംഭരേതസ്യ ദുഃഖിത അവര് മരണമടഞ്ഞതിൽ ഹിരണ്യകശിപുർ ഭ്രാതുഹു സഹോദരൻ ഹിരണ്യാക്ഷൻ മരണമടഞ്ഞതിൽ ദുഃഖിതയായിട്ടുള്ള കൃത്വ കടോദകാദീനി അതിന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്താൻ ഭ്രാതൃപുത്രാന സാന്ത്വയത് സഹോദരപുത്രന്മാരെ സാന്ത്വനപ്പെടുത്തി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. വിവർത്തനം നോക്കാം നമുക്ക്. സഹോദരന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അത്യന്തം അസന്തുഷ്ടനായ ഹിരണ്യകശിപു തന്റെ സഹോദരപുത്രന്മാരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഇവിടെ ഹിരണ്യാക്ഷൻ മരിച്ചതില് സഹോദരനും സഹോദരപുത്രന്മാർക്കും സഹോദര ഭാര്യയ്ക്കും ഒക്കെ വളരെയധികം സങ്കടം അനുഭവപ്പെട്ടു. അപ്പൊ അത് അവരെ സമാധാനിപ്പിക്കാൻ ഹിരണ്യകശിപു ശ്രമിച്ചു. ഹരേ കൃഷ്ണ. ശ്ലോകം 18-19 നോക്കാം. ശകുനിം ശംബരം ദൃഷ്ടിം ഭൂതസന്താപനം മൃഗം കാലനാഭം മഹാനാഭം ഹരിശ്മശ്രുമതോദ്ഗജം
തന്മാതരം രുഷാഭാനും ദിതിം ച ജനനീം ഗിരാ ശ്ലഷ്ണയാ ദേശകാലജ്ഞ ഇദമാഹാജനേശ്വര ശകുനിം ശംബരം ദൃഷ്ടിം ഭൂതസന്താപനം മൃഗം കാലനാഭം മഹാനാഭം ഹരിശ്മശ്രു മധോത്കജം തന്മാതരം വൃഷാഭാനും ദിതിം ച ജനനീം ഗിരാ ശ്ലഷ്ണയാ ദേശകാലജ്ഞ ഇദം ആഹാജനേശ്വര. എന്താണ് ആ മക്കളുടെ പേരുകളും അവര് സമാധാനിപ്പിക്കുന്നതുമാണ് ഈ ശ്ലോകത്തില്. ശകുനി, ശംബരം ശംബരൻ, ദൃഷ്ടി, ഭൂതസന്താപനൻ, വൃഗൻ, കാലനാഭൻ, മഹാനാഭൻ, ഹരിശ്മശ്രു, അതുപോലെ, ഉത്കജൻ, തന്മാതരം അവരുടെ മാതാവ്, ഋഷഭാനു, ദിതി, ച ജനനീം മാതാവ്, ഗിര വാക്കുകളാൽ, ശ്ലഷ്ണയ വളരെ മധുരമുള്ള, ദേശകാലജ്ഞ സ്ഥലകാലങ്ങൾ മനസ്സിലാക്കാൻ വൈദഗ്ധ്യമുള്ളവൻ, ഇത്, ആഹ പറഞ്ഞു, ജന ഈശ്വര അല്ലയോ രാജാവേ. വിവർത്തനം ശിലപ്രഭുവാദ്, ജയ് ശിലപ്രഭാത്. അല്ലയോ രാജാവേ, ഹിരണ്യകശിപു അത്യന്തം കുപിതനായിരുന്നു. എങ്കിലും വലിയ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നതിനാൽ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയാമായിരുന്നു. അപ്പൊ ഹിരണ്യകശിപന് അത്യന്തം ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ജ്ഞാനിയുമായിരുന്നു, എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. പക്ഷെ അസുര സ്വഭാവം കൊണ്ട് എപ്പോഴെന്ത് ചെയ്യണം അത് അറിയുന്നതൊന്നും ആചരിക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റില്ലായിരുന്നു. അപ്പൊ വലിയ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നതിനാൽ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയാമായിരുന്നു. അദ്ദേഹം തന്റെ സഹോദരപുത്രന്മാരായ ശകുനി, ശംബരൻ, ദൃഷ്ടി, ഭൂതസന്താപനൻ, വൃഗൻ, കാലനാഭൻ, മഹാനാഭൻ, ഹരിമശ്രു, ഉത്കജൻ എന്നിവരെ മധുര വാക്കുകളാൽ സമാധാനിപ്പിക്കാൻ തുടങ്ങി. അവരുടെ മാതാവും തന്റെ സഹോദര പത്നിയുമായ ഋഷാഭാനുവിനെയും, അതായത് ഹിരണ്യാക്ഷന്റെ ഭാര്യ ഋഷാഭാനുവിനെയും, സ്വന്തം മാതാവ് ദിതിയെയും, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യാക്ഷന്റെയും മാതാവ് ദിതിയെയും സാന്ത്വനിപ്പിച്ചു. അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു. അതായത് അവര് ആ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ഹിരണ്യകശിപു തന്റെ മാതാവിനെയും അവരുടെ സ്വന്തം സഹോദരനായ ഹിരണ്യാക്ഷന്റെ മക്കളെയും ഹിരണ്യാക്ഷന്റെ ഭാര്യയെയും ഒക്കെ മധുര വാക്കുകളാൽ സമാധാനിപ്പിക്കാൻ തുടങ്ങി. ഹരികൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. ശ്രീ ഹിരണ്യകശിപുരുവാച അംബാംബ ഹേ വധൂപുത്ര വീരം അർഹത ശോചിതും രിപോരഭിമുഖേ ശ്ലാഘ്യ ശൂരാണാം വധ ഈപ്സിത. ശ്രീ ഹിരണ്യകശിപു ഉവാച അംബാംബ ഹേ വധൂപുത്ര വീരം അർഹത ശോചിതും രിപോരഭിമുഖേ ശ്ലാഘ്യ ശൂരാണാം വധ ഈപ്സിത. ശ്രീ ഹിരണ്യകശിപു ഉവാച. ഹിരണ്യകശിപു പറഞ്ഞു, അംബ എന്റെ മാതാവേ, ഹേ അല്ലയോ, വധൂഹു എന്റെ സഹോദര പത്നി, പുത്ര അല്ലയോ എന്റെ സഹോദര പുത്രന്മാരെ, വീരം ധീരൻ, മാ അല്ല, അർഹത നീ അർഹിക്കുന്ന, ശോചിതും ദുഃഖിക്കുവാൻ, രിപോ ശത്രുവിന്റെ അഭിമുഖേ മുന്നിൽ, ശ്ലാഘ്യ മഹത്വമുള്ള, ശൂരാണാം യഥാർത്ഥത്തിൽ മഹാന്മാരായവരുടെ, വധം ഈപ്സിത ആഗ്രഹിച്ചു. വിവർത്തനം ശല്യപ്രഭുവാദിക്ക് ജയ്. ഹിരണ്യകശിപു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മാതാവേ, സഹോദര പത്നിയെ, സഹോദര പുത്രന്മാരെ, ആ മഹാധീരന്റെ മരണത്തിൽ നിങ്ങൾ ദുഃഖിക്കരുത്. ഒരു ധീരന് തന്റെ ശത്രുവിന്റെ മുന്നിലെ മൃത്യു മഹനീയവും അഭികാമ്യവുമാണ്. അല്ലെ? എന്താ പറഞ്ഞത്? നിങ്ങളെ ഒരിക്കലും ഇത്ര ധീരനായ എൻ്റെ സഹോദരന്റെ മരണത്തില് നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കരുത്. അദ്ദേഹം ഒരു ധീരമായി പോരാടി
ഭഗവാനാല് വധിക്കപ്പെട്ടതാണ് അല്ലെ. അപ്പൊ പിന്നെ നമ്മൾ ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ല. ഒരു ധീരന് തൻ്റെ ശത്രുവിന്റെ മുന്നിലെ മൃത്യു മഹനീയവും അഭികാമ്യവുമാണ്. ശത്രുവിന്റെ മുന്നില് ധീരതയോടെ പൊരുതി മരിക്കുന്നത് ഏറ്റവും അഭികാമ്യമാണ്. പക്ഷേ ഇവിടെ ആരുടെ മുന്നിലാണ് പൊരുതി മരിച്ചത്? ഭഗവാൻ വരാഹ അവതാരത്തിന്റെ മുന്നിൽ തന്നെയാണ് അല്ലെ. അപ്പൊ അമിതമായി നമ്മള് മരണത്തില് ദുഃഖിക്കരുത് എന്ന് കാര്യങ്ങള് ആര് പറഞ്ഞു കൊടുക്കണം? ഹിരണ്യകശിപ പറഞ്ഞു കൊടുക്കണം. ദിതിയെ ആശ്വസിപ്പിക്കുന്ന ഹിരണ്യകശിപ എന്തിനെ പറ്റി പറയുന്നു? ആത്മാവിനെ കുറിച്ചുള്ള തത്വം പറയുന്നു. പക്ഷെ അദ്ദേഹം അത് ആചരിക്കുന്നില്ല അല്ലെ. ശരീരം ആണ് നശിക്കുന്നത്, ആത്മാവ് നശിക്കുന്നില്ല. ജനനവും മരണവും ശരീരത്തിന് മാത്രമാണുള്ളത്, എന്തിനില്ല? ദേഹി അല്ലെങ്കിൽ ആത്മാവിനില്ല. അതിനാൽ അമിത ദുഃഖം വേണ്ട എന്നുള്ള മഹനീയമായ തത്വങ്ങളൊക്കെ ഹിരണ്യകശിപു പറയുന്നുണ്ട്. വേദാന്ത തത്വമൊക്കെ പറയുന്നു, പക്ഷെ അത് ആചരിക്കുന്നില്ല. നമ്മള് ഭഗവത്ഗീത 2:13 ഒരു ശ്ലോകം ഉണ്ടല്ലോ, ശരീരത്തിനാണ് മരണം, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസത്രന മുഹ്യതി. എന്താണ്? ബാല്യം, ശരീരത്തില് ബാല്യം, യൗവനം, വാർദ്ധക്യം ഇതൊക്കെ വന്നും പോയി മരിക്കും. പക്ഷെ മരണശേഷം ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് ഈ ശ്ലോകം ഇതിന് ഉദാഹരണമാണ്. ശ്ലോകം 21. ഹരേ കൃഷ്ണ. ഭൂതാനാമഹി സംവാസ പ്രഭായാമിവ സുബ്രതേ ദൈവേനേകത്ര നീതാനാമുന്നീതാനാം സ്വകർമ്മഭി. ഭൂതാനാമിഹ സംവാസ പ്രഭായാമിവ സുബ്രതേ ദൈവേനേകത്ര നീതാനാം ഉന്നീതാനാം സ്വകർമ്മഭി. ഭൂതാനാം ജീവസത്തകളുടെ ഇഹ ഈ ഭൗതിക ലോകത്തിൽ സംവാസ ഒരുമിച്ചുള്ള ജീവിതം, പ്രപായാം തണുത്ത ജലം പാനം ചെയ്യുന്നതിനുള്ള ഒരു സ്ഥലത്തെ, ഇവ പോലെ, സുവ്രതേ മാന്യയായ മാതാവേ, ദൈവേന പരമോന്നതമായ ക്രമീകരണത്താൽ, ഏകത്ര ഒരു സ്ഥലത്തെ, നീതാനാം വന്നു ചേരുന്നവരുടെ, ഉന്നീതാനാം വേർപിരിഞ്ഞ് പോകുന്നവരുടെ, സ്വകർമ്മഭി അവരുടെ സ്വകർമ്മങ്ങൾ പോലും. അതാണ് പറയുന്നത്. ദിതിയെ ആശ്വസിപ്പിക്കുകയാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് ദിതിയെ ആശ്വസിപ്പിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. എന്റെ പ്രിയപ്പെട്ട മാതാവേ, ഒരു ലഘു ഭക്ഷണശാലയിലോ അല്ലെങ്കിൽ തണുത്ത ജലപാനം ചെയ്യുന്നിടത്തോ ധാരാളം സഞ്ചാരികൾ ഒന്നിച്ചു ചേരുകയും ജലപാനത്തിന് ശേഷം ഓരോരുത്തരും അവരവരുടെ ലക്ഷ്യത്തിലേക്ക് വേർപിരിഞ്ഞ് യാത്ര തുടരുകയും ചെയ്യുന്നു. അതുപോലെ ജീവസത്തകൾ ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ചേരുകയും പിന്നീട് സ്വകർമ്മങ്ങളുടെ ഫലമായി അവരവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വേർപിരിഞ്ഞ് പോവുകയും ചെയ്യുന്നു. എത്ര നല്ല ഇതാണെന്ന് നോക്കിയേ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കില്ല നമ്മുടെ മാതാപിതാക്കൾ ആരായിരിക്കണം, നമ്മൾ എവിടെയാണ് ജനിക്കേണ്ടത്. ഇപ്പൊ നമ്മൾക്കൊരു നല്ലൊരു ഗൃഹത്തില് ജനിക്കാൻ സാധിച്ചു, അതും ഭൂമിയിൽ ജനിക്കാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് ദേഹം ലഭിക്കുന്നത് അല്ലെ. നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച്, മുൻജന്മ കർമ്മത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഈ ജന്മത്തിലേക്ക് ഒരു മനുഷ്യ ജീവൻ തന്നെ ജീവിതം ലഭിച്ചത്. അത് നമ്മൾ ഏറ്റവും കടപ്പെട്ടവരാണ് അല്ലെ. അതിനുശേഷം മനുഷ്യജന്മം കിട്ടി എത്രയോ ആളുകള് ഈ സമയത്ത് ഓരോരോ അവരുടെ ഭൗതികതയില് മുഴുകി നിൽക്കണം. നമ്മൾക്ക് ഈ 1 മണിക്കൂർ ഏറ്റവും നല്ല കാലത്ത് തന്നെ 1 മണിക്കൂർ ഭഗവാന്റെ കഥകള്, ഗുണലീലകള് അറിയാനും ശാസ്ത്രീയ ഗ്രന്ഥങ്ങൾ അറിയാനും വായിക്കാനും ഉള്ളിടത്ത് ഒത്തുചേരാൻ ഈ സത്സംഗത്തിൽ വന്ന് അതിൽ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചതിന് നമ്മുടെ ഗുരുവിനോടും ഭഗവാനോടും ഏറ്റവും കടപ്പെട്ടിരിക്കുന്നു അല്ലെ. അപ്പോൾ ഹിരണ്യകശിപു അത്രയും അറിവുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നോക്കുക. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, ഒരു ലഘുഭക്ഷണശാലയിലോ അല്ലെങ്കിൽ തണുത്ത ജലപാനം ചെയ്യുന്നിടത്തോ ധാരാളം സഞ്ചാരികൾ എന്ന് പറയുമ്പോൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുന്നവർക്ക് എന്തായിരിക്കും? എന്തെങ്കിലും ഒരു ലഘുഭക്ഷണം ലഭിക്കണം, തണുത്ത ജലം കിട്ടണം. വെയിലത്ത് അവര് ധാരാളം സഞ്ചരിച്ചു വന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് സഞ്ചാരികൾക്ക്
തണുത്ത ജലപാനം ചെയ്യുന്നിടത്തോ ധാരാളം സഞ്ചാരികൾ ഒന്നിച്ചു ചേരുകയും വെള്ളം കാണുമ്പോൾ അവരെല്ലാവരും ഒത്തുചേരുന്നു. ജലപാനത്തിന് ശേഷം അവിടെ ഒത്തുചേർന്ന് അവിടെ അവര് ഇരിക്കുകയല്ല ചെയ്യണത്. അവരെന്താണോ അവിടെന്ന് ലഭിക്കേണ്ടത് അത് ലഭിച്ചു കഴിയുമ്പോൾ അവരുടേതായ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരുന്നു. ജലപാനത്തിന് ശേഷം ഓരോരുത്തരും അവരവരുടെ ലക്ഷ്യങ്ങളിലേക്ക് വേർപിരിഞ്ഞ് യാത്ര തുടരുകയും ചെയ്യുന്നു. ഒന്ന് ചിരിച്ചിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭാഷണം അവിടെ നടന്നിരിക്കും. അത് കഴിഞ്ഞാൽ അവര് തിരിച്ച് അവരുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് യാത്ര തുടരുന്നു. ഒരുമിച്ച് ഒരിക്കലും പോവില്ല. ആരൊക്കെയാണോ വന്നത് അവരൊക്കെ അങ്ങനെ യാത്ര തുടർന്ന് പോകുന്നു. അതുപോലെ ജീവസത്തകൾ ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ചേരുന്നു. ജീവസത്തകൾ നമ്മുടെ മുൻകാല ബന്ധങ്ങൾക്കനുസരിച്ച് തന്നെയാണ് നമ്മൾ ഒരു ഗൃഹസ്ഥ ജീവിതം തുടങ്ങുമ്പോൾ ആ ഗൃഹത്തിലെ അംഗങ്ങളായിത്തീരുന്നത്. ഭർത്താവായാലും ഭാര്യയായാലും അമ്മയായാലും അച്ഛനായാലും നമ്മൾക്ക് എന്തെങ്കിലും ഒരു കടം വീട്ടാനായിട്ടുണ്ടാവും. അപ്പം അത് ഈ ജന്മത്തിൽ അത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു ഗൃഹത്തിൽ വന്നു ചേരുന്നു. എന്നാലോചിച്ച് നോക്കിയേ, എവിടേക്കോ ഇരുന്നവര് നമ്മൾ അതുപോലെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സത്സംഗത്തിൽ തന്നെ പലരും തമ്മിൽ അറിയാനും ഇതിനൊക്കെ സാധിച്ചത് ഭഗവാന്റെ കൃപ അല്ലെ. അപ്പോൾ ഒരു കുടുംബത്തിൽ ജീവസത്തകൾ ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ചേരുന്നു. നമ്മൾക്കറിയില്ല നമ്മളുടെ അച്ഛനും അമ്മയും നമ്മൾക്ക് ഇന്ന അച്ഛനും അമ്മനെ ലഭിക്കണമെന്ന്. പക്ഷെ ശുദ്ധ ഭക്തിയുള്ളവർക്ക് ഇന്നവരെ ലഭിക്കണം എന്നവര് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് അവർക്കത് അറിയുകയും ചെയ്യും. അങ്ങനെ വന്ന് അതിൽ ജനിക്കുകയും ചെയ്യും അല്ലെ. ദേവകി മാതാവിൻ്റെ ഉദരത്തില് ഭഗവാൻ വന്ന് ജന്മമെടുത്തതുപോലെ. അപ്പോൾ മാതാപിതാക്കൾ സ്വീകരിക്കാനുള്ളത് ഭഗവാന് മാത്രമാണ്. അതുപോലെ ജീവസത്തകൾ ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ചേരുന്നു. അവിടെ ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ ധർമ്മത്തിനും കർമ്മത്തിനും അനുസരിച്ച് കർമ്മം ചെയ്തതിന് ശേഷം നല്ല കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീണ്ടും നല്ലൊരു ജന്മത്തിലേക്ക് ഭഗവാൻ നമ്മളെ വിടും. പിന്നീട് സ്വകർമ്മങ്ങളുടെ ഫലമായി അവരവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വേർപിരിഞ്ഞ് പോവുകയും ചെയ്യുന്നു. ഹരികൃഷ്ണ ഹരികൃഷ്ണ. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? ആത്മാവ് നശിക്കുന്നില്ല. അത് നമ്മുടെ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ഉണ്ടല്ലോ, ആർക്ക് പറയാൻ സാധിക്കും? ആത്മാവിന് നാശമില്ല എന്നുള്ളത്. ഹരേ കൃഷ്ണ. എമ്പുരാണം അതല്ലേ മാതാജി? അതെ അതെ അതെ. നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂക്ത ഭവിത വാനഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. വേർപിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആ ശരീരം മാത്രം അവിടെ ഉപേക്ഷിക്കുന്നു. നമ്മുടെ കർത്തവ്യം അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് വീണ്ടും പോവുകയാണ് ചെയ്യണത്. അതാണ് പറയണത്, അവരവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക്. അത് ആ ലക്ഷ്യം ഭഗവാനിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയുള്ള ജന്മം ലഭിക്കും? നമുക്ക് ഒരു വൈഷ്ണവന്റെ വീട്ടിൽ തന്നെ നമ്മൾ ഒന്നിലെ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭക്തനായതുകൊണ്ട് വീണ്ടും കർമ്മങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളൊരു വൈഷ്ണവന്റെ ഗൃഹത്തിൽ ജന്മമെടുക്കാനായിട്ട് ഭഗവാൻ നമുക്ക് അവസരം തരും. ഹരികൃഷ്ണ. താങ്ക് യു മാതാജി. ഹരികൃഷ്ണ. അതേപോലെ ശരീരം ഉപേക്ഷിക്കുന്നതിനെ പറ്റിയും ഉണ്ട്. വാസാംസി ജീർണാനി യഥാവിഹായ നവാദിഗൃഹാണി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ ഞന്യാനി സംയാതി. പിന്നെന്താ മാതാജി? നവാനി ദേഹി. ഹരികൃഷ്ണ. ആ ഒരു ശ്ലോകത്തിലും ഇത് തന്നെയാണ്. അതായത് ശരീരം താങ്ങാൻ പറ്റാതാവുമ്പോൾ നമ്മൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ സ്വീകരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിന് ശരീരത്തെ താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ശരീരത്തെ ഉപേക്ഷിച്ച് ആത്മാവ് മറ്റൊരു ശരീരത്തെ പ്രാപിക്കുന്നു. ഹരികൃഷ്ണ.
ഭാവാർത്ഥം പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശ അഹങ്കാര വിഭൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ വ്യാമോഹിതനായ ആത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. ഇത് ഭഗവത്ഗീതയില് 3:27 അല്ലെ, 3-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകമാണ് ഇത് പറയണ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ വ്യാമോഹിതനായ ആത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഏതൊക്കെയാണ് പ്രകൃതിയുടെ 3 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതിനനുസരിച്ചാണ് നമ്മൾ ഇവിടെ കിടന്ന് ഓരോ കർമ്മങ്ങള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭഗവാന്റെ കാരുണ്യം കിട്ടുമ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ മുക്തരായി തുടങ്ങും. കുറേശ്ശെ നമ്മൾ അതിൽ നിന്ന് ബന്ധനത്തിൽ നിന്ന് വിമുക്തരായിത്തീരുന്നു. എല്ലാ ജീവാത്മാക്കളും തികച്ചും ഭൗതിക പ്രകൃതിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭൗതിക പ്രകൃതി എന്ന് തന്നെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ബാഹ്യശക്തി അല്ലെ, ബാഹ്യശക്തിയാണ് ഭൗതിക പ്രകൃതി. എന്തുകൊണ്ടെന്നാൽ ഭൗതിക ലോകത്തിൽ നാം എല്ലാവരും പൂർണ്ണമായും ഒരു ഉന്നത ശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവസത്തകളും ഇവിടേക്ക് വന്നിരിക്കുന്നത് ആസ്വാദനത്തിൽ കൃഷ്ണന് തുല്യനാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നമ്മൾ എവിടെയായിരുന്നു? ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ ഒരംശമായിരുന്നു. പക്ഷെ ഭഗവാന്റെ ഈ ആസ്വാദനം കണ്ടപ്പോ നമ്മൾക്ക് അവിടെ വെച്ച് ഒത്തിരി ഒരു അഹങ്കാരം അല്ലെങ്കിൽ അസൂയ ഭഗവാനോട് തോന്നിയല്ലേ. ആ അസൂയയിലനുസരിച്ച് നമ്മുടെ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്തു? അവരും ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് ഒരു ഭൗതിക പ്രകൃതി ഉണ്ടാക്കി തന്നവിടേക്ക് വിട്ടു. ഭൗതിക പ്രകൃതിയാൽ വ്യത്യസ്ത തോതിൽ ബദ്ധരാക്കപ്പെടാൻ അവർ ഇവിടേക്ക് അയക്കപ്പെട്ടു. ശരിക്കും ഇതൊരു കാരാഗൃഹമാണ് അല്ലെ. നമ്മൾ വിചാരിക്കാം ജയിലില് എന്താ സുഖം, ഭക്ഷണം കിട്ടുന്നുണ്ട്, ശരിയായ സംരക്ഷണം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ എന്തില്ല? സ്വാതന്ത്ര്യം ഇല്ല. അതുപോലെ ആണ് നമ്മൾക്ക് ഇവിടെ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നു ഈ ഭൗതിക പ്രകൃതി നമ്മുടേതാണ്, ഞാൻ എൻ്റേത് എന്ന ഭാവത്തില് ഇത് അടക്കി ഭരിക്കാനുള്ള ഒരു ത്വര നമ്മൾക്ക് തനിയെ ഉണ്ടാകുന്നു. അപ്പോഴാണ് നമ്മളെ ബന്ധനത്തിൽ അടിമപ്പെടുന്നത്. അവര് പറയണ ഒരേ ഒരു മനുഷ്യജന്മം മാത്രമുള്ളൂ, അത് ആസ്വദിക്കാനുള്ളതാണ് എന്ന് ഉള്ള ഒരു ചിന്തയിലേക്ക് അവര് മാറ്റപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ കുടുംബം എന്ന് പറയപ്പെടുന്നത് ഒരു ഭവനത്തിൽ അവരവരുടെ തടവുകാലം പൂർത്തിയാക്കുന്നതിനുള്ള പലരുടെ ഒത്തുചേരലാണ്. അതാണ് പറയുന്നത്. എന്താണ്? ഭൗതിക ലോകത്തിൽ ബദ്ധരാക്കപ്പെടാൻ അവർ ഇവിടേക്ക് അയക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും ഒരു തടവറയാണെന്നൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവിടെ ബദ്ധരാക്കപ്പെടാൻ അവർ ഇവിടേക്ക് അയക്കപ്പെട്ടു. ഭൗതിക ലോകത്തിൽ കുടുംബം എന്ന് പറയപ്പെടുന്നത് ഒരു ഭവനത്തിൽ അവരവരുടെ തടവുകാലം പൂർത്തിയാക്കുന്നതിനുള്ള പലരുടെ ഒത്തുചേരലാണ്. ജയ് ശ്രീല പ്രഭുപാദ് എത്ര മനോഹരമായിട്ടാണ് അല്ലെ ശ്രീല പ്രഭുപാദ് അത് വിവരിച്ചു തന്നിരിക്കുന്നത്. ഒരു ഭവനത്തിൽ അവരവരുടെ തടവുകാലം പൂർത്തിയാക്കുന്നതിനുള്ള പലരുടെ ഒത്തുചേരലാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം നമ്മുടെ ആ തടവുകാലം പൂർത്തിയായെന്ന് ഭഗവാന് തോന്നുന്ന നിമിഷം നമ്മളിവിടെ നിന്ന് നമ്മളെ മാറ്റപ്പെടുന്നു. ചിലപ്പോ വേറൊരു പല 84 ലക്ഷം ജീവയോനികളിലൂടെ കടന്നു വരാനായിട്ട് ചിലപ്പോൾ താഴ്ന്ന ജന്മങ്ങളിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഉയർന്ന ജന്മം ലഭിക്കുന്നു. കുറ്റവാളികളായ തടവുകാർ അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ മോചിതരായി പല വഴികളിലേക്ക് പോകുന്നത് പോലെ കുറ്റവാളികൾ എന്ത് ചെയ്യും? ചിലര് ആ തടവ് ശിക്ഷ കിട്ടുമ്പോൾ അതിൽ നിന്ന് നല്ല പാഠം പഠിച്ച് ഞാൻ ഇന്ന കുറ്റം ചെയ്തത് കൊണ്ടാണ്, അതുകൊണ്ട് ഇനി എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല, ഈ ഒരു ജയിലിലേക്ക് ഇനി വരാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല എന്ന് മനസ്സാലെ തീരുമാനിച്ച് ഉറച്ചുകൊണ്ട് ആ ജയിലിൽ നിന്ന് കുറ്റവാളികൾ പുറത്തു വന്ന് നല്ല ജീവിതം നയിക്കുന്നു. പക്ഷേ ചിലര് അവിടെ വെച്ച് വീണ്ടും പലരുമായി ഒത്തുകൂടി പല കുറ്റവാളികളിൽ നിന്ന് ആ കുറ്റത്തിനുള്ള വൈദഗ്ധ്യത്തോടു കൂടിയായിരിക്കും പിന്നീട് തിരിച്ചു വരുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യും? അവരെ കൂടി കൂട്ടുകൂട്ടി
പല പല കുറ്റങ്ങൾ പിന്നെയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതവും. നമ്മളും പല പല അവസരങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടും അതൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഈ ഭൗതികതയിൽ തന്നെ എൻ്റേത് എന്ന ഭാവത്തോടെ ഇങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്ത് അവസാനം നമ്മുടെ ലക്ഷ്യം തന്നെ മറന്നു പോകുന്നു. കുറ്റവാളികളായ തടവുകാർ അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ മോചിതരായി പല വഴികളിലേക്ക് പോകുന്നത് പോലെ കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ താൽക്കാലികമായി ഒത്തുചേർന്ന നാം ഓരോരുത്തരും നമ്മുടെ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക് യാത്ര തുടരും. അപ്പൊ ഭഗവാനിലേക്ക് എത്തിച്ചേരലാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അറിയുന്നവര് ആ സത്സംഗത്തിലൂടെയും ഭഗവാന്റെ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പഠനത്തിലൂടെയും നാമജപത്തിലൂടെയും നമ്മുടെ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക് യാത്ര തുടരാനുള്ള അവസരമാണ് മനുഷ്യജന്മം. മറ്റൊരു ഉദാഹരണത്തിൽ കുടുംബാംഗങ്ങളെ ഒരു നദിയുടെ ഒഴുക്കിന്റെ ഓളങ്ങളാൽ ഒരുമിച്ച് ചേർക്കപ്പെടുന്ന കച്ചിത്തുരുമ്പുകളോട് ഉപമിച്ചിരിക്കുന്നു. ചിലപ്പോൾ അവ ജലച്ചുഴികളിൽ ഒന്നിച്ചു ചേരും, വീണ്ടും അതേ ഓളങ്ങളാൽ വേർപിരിക്കപ്പെട്ട് ഒഴുകിപ്പോവുകയും ചെയ്യുന്നു. നദി ഒഴുകി വരുമ്പോൾ പല വസ്തുക്കളും അതിനോടൊപ്പം ഒഴുകി വരും. എന്നിട്ട് അവിടെ ചുഴി ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് സമയം കറങ്ങിക്കൊണ്ട് പിന്നെ ഒരു ഒഴുക്ക് വരുമ്പോ ആ ഒഴുക്കിൽ പെട്ട് വീണ്ടും അവ ഒഴുകിക്കൊണ്ടേയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ആ ചുഴിയിൽ പെട്ട് തന്നെ കൂടുതൽ ആളുകളുമായി കൂടുതൽ വസ്തുക്കളുമായി അവിടെ ബന്ധം സ്ഥാപിക്കുമ്പോൾ ആ ഒഴുക്കിൽ പെട്ട് ആ ചുഴിയിൽ പെട്ട് അവിടെ തന്നെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതേസമയം ഒറ്റയ്ക്ക് നിൽക്കാനായിട്ടുള്ള ചെറിയ ചെറിയ കച്ചിത്തുരുമ്പുകളാണെന്നുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്ക് ഒഴുകി അവരുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോകും. ഹരേ കൃഷ്ണ. ഹിരണ്യകശിപു അസുരനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് വൈദിക ജ്ഞാനവും ബോധവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ കുടുംബാംഗങ്ങളോടുള്ള സഹോദര ഭാര്യ, സഹോദര പുത്രന്മാർ, മാതാവ് അയാളുടെ ഉപദേശം തികച്ചും ഉചിതമായിരുന്നു. അസുരന്മാർ ഉന്നത ജ്ഞാനമുള്ളവരായി പരിഗണിക്കപ്പെടാറുണ്ടെങ്കിലും അവർ അവരുടെ സദ്ബുദ്ധി ഭഗവത് സേവനത്തിനായി ഉപയോഗിക്കാത്തതിനാൽ അസുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ കംസനും അവരൊക്കെ എത്ര വേണമെങ്കിലും തപസ് അതൊക്കെ ചെയ്ത് പലരെയും പ്രീതിപ്പെടുത്താനുള്ള ജ്ഞാനം അവർക്കുണ്ട്. പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല? മറ്റ് ദേവന്മാരെ അല്ലെന്നുണ്ടെങ്കിൽ അസുരന്മാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെയാണ് എന്താണ് ഇതിലുള്ള ദേവന്മാരെ അവരെയൊക്കെയാണ് ഉപാസിക്കുന്നത്. കാളി ഉപാസനം, അങ്ങനെയുള്ള പിശാചുപാസനം അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പൊ എന്ത് ചെയ്യും? അവര് അറിവ് നല്ല നിലയിലേക്ക് വരുന്നില്ല. അസുരന്മാർ ഉന്നത ജ്ഞാനമുള്ളവരായി പരിഗണിക്കപ്പെടാറുണ്ടെങ്കിലും അവർ അവരുടെ സദ്ബുദ്ധി ഭഗവത് സേവനത്തിനായി ഉപയോഗിക്കുന്നില്ല. അതിനാൽ അസുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അതേസമയം അവര് ഭഗവാനെ, അതിനൊരു ഉദാഹരണം ഏതാണ്? ജന്മം കൊണ്ട് അസുരനാണെങ്കിലും ഭക്തനായി തീരുന്നത് പ്രഹ്ലാദ് മഹാരാജ് തന്നെ. ഹരികൃഷ്ണ. ഹിരണ്യകശിപു ഇത്രയും ദുഷ്ടനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പുത്രൻ സത്സംഗം കൊണ്ട് ഇത്ര നല്ല ഭഗവാനെ ജപിച്ചത് കൊണ്ട് ഉന്നത ജ്ഞാനിയായി തീർന്നു. അവർ അവരുടെ സദ്ബുദ്ധി ഭഗവത് സേവനത്തിനായി ഉപയോഗിക്കാത്തതിനാൽ അസുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. എന്നാൽ ദേവന്മാർ ഭഗവത് പ്രീതിക്കായി ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്നു. ശ്രീമദ് ഭാഗവതം 1:2-13 താഴെ പറയും പ്രകാരം ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ ദേവന്മാർ എന്ന് പറയുന്നത് ദൈവികതയുള്ളവര്. ദേവന്മാരും അസുരന്മാരും നമ്മളിൽ തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും ഉണ്ട്. നമ്മൾ ചില സമയത്ത് കാളിയായിട്ട് പ്രത്യക്ഷപ്പെടും അല്ലെ. ആ സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും അത്രയും ഇതെല്ലാം നശിപ്പിക്കണം, ഒരു വീട്ടിനെ തന്നെ നശിപ്പിക്കാൻ തക്ക കഴിവുള്ള മഹാകാളിയായിട്ടാണ് നമ്മൾ ചില സമയത്ത് വരിക. അതേസമയം ചില സമയത്ത് നമ്മൾ ഇതെല്ലാം ഒന്ന് അടക്കി നമ്മൾക്ക് ചിന്ത വരും, ഞാനിങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് പറയും. പക്ഷെ എല്ലാവരും ഒരുപോലെ ഉള്ളവരല്ല അല്ലേ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത്. ഒരു വഴിപോക്കരായിട്ട് എന്തോ ഒരു കർമ്മബന്ധം കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഒരിക്കലും നമ്മളെ തന്നെ നമ്മൾക്ക് റെഡിയാക്കാൻ സാധിക്കുന്നില്ല. പിന്നെയാണോ മറ്റ് ജീവാത്മാക്കളെ, നമ്മുടെ കൂടെയുള്ള ഭർത്താവാം, മക്കളാവാം, പേരക്കുട്ടികളാവാം, അവരെല്ലാവരും അവരുടെ കർമ്മബന്ധത്തിനനുസരിച്ച്
ആണ് അവരുടെ സ്വഭാവങ്ങളും വന്നിരിക്കുന്നത്. നമ്മൾക്ക് കുറേശ്ശെ അവരെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും എന്നല്ലാതെ പൂർണ്ണമായി അവരെ മാറ്റാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. പക്ഷെ ഇതൊന്നും നമ്മൾക്ക് ആ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾക്ക് അതൊന്നും ഓർമ്മയുണ്ടാവില്ല. നമ്മൾ പറയണ പോലെ എല്ലാവരും നടക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ, എന്ന് വെച്ചാൽ നമ്മൾ പെർഫെക്റ്റ് ആണ് എന്നാണ് നമ്മുടെ വിശ്വാസം. ആ പെർഫെക്റ്റ് ആയിട്ടുള്ളവര് എല്ലാവരും അതുപോലെ പെർഫെക്റ്റ് ആവണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പൊ എന്ത് വേണം? നമ്മൾ വിട്ടുകൊടുക്കുക. അവർക്ക് അതിന് അനുസരിച്ചുള്ള കർമ്മഫലം അപ്പൊ നമ്മൾ ചിന്തിച്ചാൽ പോലും, നമ്മളുടെ ഉള്ളിൽ ഒരു ചിന്ത ഉണ്ടായാൽ പോലും അതിൻ്റെ ഫലം അവിടെ സഞ്ചിത രൂപത്തില് വന്നു കഴിയും. അപ്പൊ പിന്നെ നമ്മള് വല്ലാതെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ശരിക്കും നമ്മള് കഷ്ടപ്പെടുകയാണ് ഒരു കുടുംബത്തെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ. പ്രത്യേകിച്ച് അമ്മമാര് വളരെയധികം കഷ്ടപ്പെടുന്നു. പക്ഷെ നമ്മളൊന്ന് വിട്ടുകൊടുക്കുക. എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല കൃഷ്ണ, ഭഗവാൻ തന്നെ വിചാരിക്കട്ടെ, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മൾക്ക് കുറച്ചൊരു ആശ്വാസം ലഭിക്കും. അല്ലെങ്കിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഇവിടെ കിടന്നിട്ട്. അപ്പൊ നമ്മൾ എന്ത് വരാൻ വിട്ടുകൊടുക്കുക. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, എന്നെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കണം. അങ്ങനെ അപ്പൊ കുറേശ്ശെ ദൈവിക ഗുണം നമ്മൾക്ക് വരും. ഭഗവാനിൽ നമ്മൾ ശരണാഗതി പ്രാപിക്കുമ്പോൾ ഭഗവാൻ ഏറ്റെടുത്തോളും. ഭഗവാൻ ഏറ്റെടുക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് വിടാനായിട്ടുള്ളൊരു അങ്ങനെയുള്ളൊരു ചിന്തയെങ്കിലും വരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കാനുള്ള ഒരു ചിന്ത വരണേ എന്ന് പ്രാർത്ഥിക്കുക ഓരോ ദിവസവും. അങ്ങനെ ദൈവിക ഗുണം കുറേശ്ശെ വരും. ദേവന്മാർ എന്ത് ചെയ്യും? ഭഗവത് പ്രീതിക്കായി ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അവര് ദേവന്മാരായി. അത് ശ്രീമദ് ഭാഗവതത്തില് 1:2:13 ഇത് സ്ഥിരീകരിച്ചിരുന്നു. അതപുംബർ ദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധർ ഹരിതോഷണം. ഇതാണ് ഹരിതോഷണം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, വർണ്ണാശ്രമ ധർമാനുഷ്ഠാനത്തിലൂടെ സ്വധർമ്മം നിർവഹിക്കുന്നത് വഴി ഒരുവന് നേടാൻ കഴിയുന്ന അത്യുന്നതമായ പരിപൂർണത ഭഗവാൻ ഹരിയെ പ്രീതിപ്പെടുത്തുകയാണെന്നതാണ് അതിനാൽ ഉപസംഹരിച്ചിരിക്കുന്നു. അതാണ് പറയുന്നത്. അദപുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. 1:2:13 കാണാതെ പഠിക്കാനുള്ളൊരു ശ്ലോകമാണത്. അതിനാൽ ഉപസംഹരിച്ചിരിക്കുന്നു. ഒരുവന്റെ ധർമ്മം എന്തു തന്നെയായാലും ഒരു ദേവനായി തീരുവാനോ അല്ലെങ്കിൽ ദൈവികത ഉള്ളവനായി തീരുവാനോ അവൻ നിർബന്ധമായും എന്ത് വേണം? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തണം. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും സംതൃപ്തിപ്പെടുത്താമെന്ന് വിചാരിച്ചാല് നടക്കില്ല. അവര് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. അത് അങ്ങനെ നമ്മൾക്ക് ദൈവികത ഉള്ളവനായിത്തീരുന്നു. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ നിത്യ ആത്മാവ്യയ ശുദ്ധ സർവഗ സർവവിത്പരഃ ദത്തേ സാവാത്മനോ ലിംഗം മായയാ വിസൃജൻ ഗുണാൻ. നിത്യ ആത്മാവ്യയ ശുദ്ധ സർവഗ സർവവിത്പരഃ ദത്തേ അസാവാത്മനോ ലിംഗം മായയാ വിസൃജൻ ഗുണാൻ. നിത്യ ശാശ്വതമായ ആത്മാ ജീവാത്മാവ് അവ്യയ ക്ഷയമില്ലാത്തവനാണ്. നിത്യ ആത്മാ അവ്യയ ശുദ്ധ ഭൗതിക വാസന ഇല്ലാത്തത്. സർവഗ ഭൗതികമോ ആധ്യാത്മികമോ ആയ ലോകങ്ങളിൽ എവിടെയും ശരിക്കും നിത്യമായ ആത്മാവിന് എന്തില്ല? അവ്യയ ക്ഷയമില്ലാത്തവനാണ്. എവിടെയും സർവവിത്ത് ജ്ഞാനപൂർണം. പരഹ ഭൗതിക അവസ്ഥകൾക്ക് അതീതമാണ്. ദത്തേ സ്വീകരിക്കുന്നു. അസൗ ആ ആത്മാവ് ആത്മനഹ ആത്മാവിന്റെ ലിംഗം ശരീരം. ആത്മാവിന്റെ ലിംഗം ശരീരം മായയ ഭൗതിക ശക്തിയാൽ വിസൃജൻ സൃഷ്ടിക്കുന്നു ഗുണാൻ വിവിധ ഭൗതിക ഗുണങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. ഹരേ കൃഷ്ണ. ശോഭ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നിത്യ ആത്മാവയ്യ ശുദ്ധ സർവഗ സർവവിത്പര
ദത്തേ അസാവാത്മാനോ ലിംഗം മായയാ വിസൃജൻ ഗുണാൻ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. ഭാവാർത്ഥം. ശിലപ്രഭ ജയ് ശിലപ്രഭ. ജീവാത്മാവിന് മരണമില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ ശാശ്വതനും അവ്യയനുമാണ്. അല്ലേ? അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ശ്ലോകം 2:20. നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂക്ത ഭവിതാവാനഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ശരീരം നശിച്ചാലും ആത്മാവിന് എന്തില്ല? മരണമില്ല. ജീവാത്മാവിന് മരണമില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ ശാശ്വതനും അവ്യയനുമാണ്. ഭൗതിക കളങ്കങ്ങളിൽ നിന്ന് മുക്തനായതിനാൽ അവന് ആധ്യാത്മിക ഭൗതിക ലോകങ്ങളിൽ എവിടെ വേണമെങ്കിലും പോകാം. അപ്പൊ ജീവാത്മാവിന് മരണമില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ ശാശ്വതനാണ്, അവ്യയനുമാണ്. ഭൗതിക കളങ്കങ്ങളിൽ നിന്ന് മുക്തനായതിനാൽ അവന് ആധ്യാത്മിക ഭൗതിക ലോകങ്ങളിൽ എവിടെ വേണമെങ്കിലും പോകാം. അവൻ പൂർണ്ണമായ ബോധവും ശരീരത്തിൽ നിന്ന് വിഭിന്നനുമാണ്. ആത്മാവ് പൂർണ്ണ അവബോധം. ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അല്ലെ? ഈശോപനിഷത്തിൽ ആ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാവാം. ആത്മാവ് പൂർണ്ണമാണ്, ഭഗവാനിൽ നിന്ന് വന്ന ഒരംശമാണ്. അപ്പൊ പൂർണ്ണമായ ബോധമുണ്ട്, ശരീരത്തിൽ നിന്ന് വിഭിന്നനുമാണ്. പക്ഷേ അവൻ തൻ്റെ നേരിയ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗത്താൽ തെറ്റായി നയിക്കപ്പെടുന്നതിനാൽ ഭൗതിക പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെടുന്ന സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതനാവുകയും അപ്രകാരം ഭൗതിക സുഖദുഃഖങ്ങൾക്ക് വിഷയീഭവിക്കുകയും ചെയ്യുന്നു. എന്താണ്? നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മളെ കുറച്ചൊരു സ്വാതന്ത്ര്യം തന്നത് ദുരുപയോഗപ്പെടുത്തി തെറ്റായ ലീഡർഷിപ്പിൽ നയിച്ച് അങ്ങനെ പല പല ശരീരങ്ങൾ, അത് ഒരു അമീബയാകാം, അതുപോലെ തന്നെ ഒരു ആനയാവാം, മൃഗങ്ങളാവാം, സസ്യങ്ങളാവാം, അങ്ങനെ നമ്മളുടെ ബോധത്തിനനുസരിച്ചുള്ള ശരീരങ്ങൾ സ്വീകരിച്ച് അതിന് നിർബന്ധിതനാവുകയാണ് ചെയ്യണം. നമ്മുടെ കർമ്മത്തിന് മാത്രമേ നമ്മൾക്ക് സ്വാതന്ത്ര്യമുള്ളൂ. ആ കർമ്മം നമ്മൾ നേരായ വഴിയിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കർമ്മഫലം കിട്ടണേൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മളുടെ കൺട്രോളിലല്ല, അത് ഭഗവാനാണ് തീരുമാനിക്കുക ഏത് ശരീരം നൽകണം എന്നുള്ളത്. അപ്പൊ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതനാവുകയാണ് ചെയ്യണത്. നിർബന്ധപൂർവം ഇതേ ഉള്ളൂ നിനക്ക് വെച്ചിട്ടുള്ള കുപ്പായം അത് എടുത്ത് അണിഞ്ഞോളൂ എന്ന് പറയുന്ന പോലെ വേറൊരു കുപ്പായം നിനക്ക് പറ്റില്ല. അങ്ങനെ നമ്മളിപ്പോ ഒരു തുണിക്കടയിൽ ചെന്നാല് നമ്മളുടെ ശരീരത്തിന്റെ അളവിനനുസരിച്ചുള്ള ഡ്രസ്സാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അല്ലാണ്ട് അതിന് ഇത്ര അതിൻ്റെ അളവുണ്ട്, അതിനനുസരിച്ചുള്ളത് എന്നതിന് ഇട്ട് നോക്കി നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു അവസരമൊക്കെ അവിടെയുണ്ട്. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ശരീരമാകുന്ന ഈ ഉടുപ്പ് നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് എത്ര നമ്മൾക്ക് പാകമുള്ളതായാലും പാകില്ലാത്തതായാലും നമ്മളത് അണിഞ്ഞേ പറ്റുള്ളൂ. അത് സ്വീകരിക്കാൻ നിർബന്ധിതനാവുകയും അപ്രകാരം ഭൗതിക സുഖദുഃഖങ്ങൾക്ക് വിഷയീഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ശരീരത്തിൽ നിന്നുള്ള ആത്മാവിന്റെ കടന്നുപോക്കൽ ആരും വ്യസനിക്കരുത്. ഇതാരാണ് പറഞ്ഞു കൊടുക്കുന്നത്? പോയി എല്ലാരും. ഹരേ കൃഷ്ണ. ഭഗവാൻ ഹിരണ്യകശിപു പറഞ്ഞു കൊടുക്കണം. ഹിരണ്യകശിപു. അതെന്താണ് അതിന്റെ ഒരു വിരോധാഭാസം? എന്താണ്? ഇതൊക്കെ അറിയാനും തക്കെയുള്ള ജ്ഞാനിയാണ് ഹിരണ്യകശിപു, അല്ലെ? പക്ഷേ അത് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അസുര ജന്മത്തില് വന്ന് പിറന്നത്, അല്ലെ? ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ഹിരണ്യകശിപു ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് വളരെ വിവേകപൂർവം വിവരിച്ചു. ആത്മാവ് ഒരിക്കലും ശരീരമല്ല, അതെപ്പോഴും ശരീരത്തിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്, അനശ്വരനാണ്, അക്ഷയനുമാകിയാൽ ആത്മാവിന് മൃത്യുവില്ല. എന്നാൽ അതേ പരിശുദ്ധനായ ആത്മാവ് ഈ ഭൗതിക ലോകം സ്വതന്ത്രമായി ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭൗതിക പ്രകൃതിക്ക് കീഴിൽ ബദ്ധനാക്കപ്പെടുകയും തന്മൂലം ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ നിർബന്ധിതനാകുകയും ചെയ്യുന്നു. അതാണ് പറയുന്നത്.
സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ നിർബന്ധിതനാകുകയും ചെയ്യുന്നു. എന്നിട്ട് ആ ശരീരത്തിൽ നിന്ന് ഉള്ള സുഖദുഃഖങ്ങളാണ് നമ്മുടെ കർമ്മത്തിനനുസരിച്ച്, അപ്പൊ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് അതിനെ നല്ലതാക്കി തീർക്കാം, ചീത്തയാക്കി തീർക്കാം. അങ്ങനെ ഭഗവത്ഗീത 13:22 പ്രകൃതി സ്തോഹ ഇവിടെ പറഞ്ഞ കൃഷ്ണനാലും ഇത് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വാണി. ഭഗവാൻ 13-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്ന കാരണം ഗുണസങ്കോസ്യ സദ്ദസസ്യോനി ജന്മസു. അതിന്റെ ആദ്യം എന്താണ്? പുരുഷ പ്രകൃതി സോഹ ഭുക്തേ പ്രകൃതി ജാൻഗുണാൻ. പുരുഷ പ്രകൃതി സോഹ ഭുക്തേ പ്രകൃതി ജാൻഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത് അസത് യോനി ജന്മസു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നതിനാൽ ജീവസത്തയ്ക്ക് എവിടെ വരണം? വിഭിന്ന കുടുംബങ്ങളിലോ ജീവിവർഗങ്ങളിലോ ജനിക്കുന്നു. ഭൗതിക പ്രകൃതിയാൽ ബദ്ധനാകുമ്പോൾ ജീവസത്ത പരമോന്നതനായ ഭഗവാന്റെ നിർദ്ദേശത്താൽ ഭൗതിക പ്രകൃതി നൽകുന്ന ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ഇത് നമ്മള് ഭഗവത്ഗീതയില് നന്നായിട്ട് മനസ്സിലാക്കിയതുകൊണ്ട് നമ്മൾക്ക് എളുപ്പമാണ്. പക്ഷെ പ്രഭുപാദരെ എന്തുകൊണ്ടാണ് അവിടെയും ഇത് വിവരിച്ചു തന്നിട്ടുണ്ട്, ഇവിടെയും ഇത് വിവരിക്കുന്നു, എന്തിനു വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇത് പറയണേന്ന് പറയുന്നത്? എന്താ കാരണം? പ്രഭുപാദരന് ഇത് പറയാൻ കിട്ടാത്തതുകൊണ്ടാണോ? അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും എന്തുകൊണ്ടായിരിക്കാം പ്രഭുപാദരൻ നമുക്ക് വേണ്ടി ഇത് രചിച്ച് അത് പ്രിന്റ് ചെയ്ത് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ തരുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രധാനപ്പെട്ട കാതലായതുകൊണ്ട്. ഹരേ കൃഷ്ണ. പിന്നെന്താണ്, നമ്മൾ എത്ര കേട്ടാലും മന്ദബുദ്ധികളാണ് അല്ലെ പ്രഭു? ഹരേ കൃഷ്ണ. എത്ര കേട്ടാലും നമ്മൾക്ക് ആ കേൾക്കും, മറ്റേ ചെവി തുറന്നിരിക്കല്ലേ, അതിലേക്കൂടെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് പിന്നെയും പറയണത്. സുമന്ത മതയോ അല്ലെ? നമ്മള് എങ്ങനെയുള്ളവരാണ്? മന്ദബുദ്ധികളാണ്. എത്ര കേട്ടാലും നമ്മൾക്ക് കേറില്ല. പിന്നെയും കേട്ടാലും എന്തെങ്കിലും അവിടെ തങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് പ്രഭുപാദര് അത് വീണ്ടും തന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ബ്രാഹ്മയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അതായത് 1866 ഈശ്വര 1861. അല്ലയോ അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഒരു യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ഹരികൃഷ്ണ. അല്ലയോ അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയോ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഒരു യന്ത്രം. നമ്മള് ഓരോ ഉത്സവപ്പറമ്പിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരു യന്ത്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന, മുകളിൽ പോയി തിരിച്ചു വരുന്നു, താഴേന്ന് വീണ്ടും മുകളിലേക്ക് വരുന്നു. അതുപോലെ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഒരു യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവസത്തകളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 1861 പറയുന്നു. ശരീരം ഒരു യന്ത്രത്തെ പോലെയാണ്. ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ അവിടെയും ഇവിടെയും സഞ്ചരിക്കുന്നതിന് ജീവസത്തയ്ക്ക് തന്റെ കർമ്മഫലത്തിനനുസരിച്ചുള്ള പ്രത്യേക തരം യന്ത്രം നൽകുന്നു. അതുകൊണ്ട് ആ യന്ത്രത്തിൽ നമ്മൾ കയറിയിരുന്ന് നമ്മൾക്ക് വേണമെങ്കിൽ മതി, ഇതിന്ന് ഇറങ്ങാം എന്നുള്ളൊരു ചിന്ത എപ്പോ വരണോ അപ്പൊ നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അങ്ങനെ ഇറങ്ങി പിന്നെ നല്ല ജീവിതം നയിച്ച് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണം. ജീവസത്തയ്ക്ക് അവന്റെ കർമ്മഫലത്തിനനുസരിച്ചുള്ള പ്രത്യേകതരം യന്ത്രം നൽകുന്നു. ജീവാത്മാവ് ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുന്നത് വരെ ഇത് തുടരുന്നു. ജീവാത്മാവ് ഭഗവാന് അർപ്പണം എന്ന് ചെയ്യുന്നുവോ അതുവരെ ഇത് തുടരുന്നു. മാം എവ ഏ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ അല്ലെ? അതേതാണ് ശ്ലോകം? 7-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകം. ആർക്ക് പറയാൻ സാധിക്കും? ഹരേ കൃഷ്ണ മാതാജി ചൊല്ലട്ടെ. ചൊല്ലിക്കോളൂ. ദൈവീകേശ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാൻ തരന്തി തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ദേവി ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ, എന്റെ തന്നെയാണ് മായ. അപ്പൊ അത് നിങ്ങൾക്ക് എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കും?
ഭഗവാന് സ്വയം സമർപ്പിച്ചാല് ഭഗവാൻ തന്നെ അത് തരണം ചെയ്യാനുള്ള ശക്തി നമുക്ക് തരും. അല്ലാതെ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഞാൻ എൻ്റേത് എന്നുള്ള ബോധം, അഹങ്കാരം എന്ന് നമ്മൾ മാറ്റി, ആ തലക്കനം മാറ്റി വയ്ക്കുന്നുവോ അന്ന് നമ്മൾക്ക് ഇത് തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് വരെ ഭൗതിക പ്രകൃതിയുടെ ക്രമീകരണത്താൽ ബദ്ധാത്മാവ് ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വഹിക്കപ്പെടുന്നു. അതുവരെ നമ്മൾ എന്ത് ചെയ്യും? ഈ ചക്രത്തില് കറങ്ങിക്കൊണ്ടേയിരിക്കും. ജന്മ മൃത്യു ജരാവ്യാധി അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കൃഷ്ണ അതിൽ നിന്ന് മാറാനുള്ള ശക്തി നമ്മൾക്ക് ഏവർക്കും തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റേത് മാത്രമാണ്. ഹരേ കൃഷ്ണ. ബാക്കി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ഗുരുവിൻ്റെയും ഭഗവാന്റെയും ചരണങ്ങളിൽ അർപ്പിക്കുന്നു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്.